സൗദി ടൈംസ് വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 15 തിങ്കൾ. സൗദിയിലെ ഏറ്റവും പുതിയ വാർത്തകൾക്ക് സൗദി ടൈംസ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നാദിർ ഷാ റഹ്മാൻ. സൗദിയിൽ 24 മണിക്കൂറിനിടെ 38 പേർക്ക് കോവിഡ് ബാധിച്ചതായി ആരോഗ്യ മന്ത്രാലയം. 55 പേർ രോഗമുക്തി നേടി, 3 പേർ മരിച്ചു. 49 പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ലോകത്തെ ആദ്യത്തെ നോൺ പ്രോഫിറ്റ് സിറ്റി സൗദി തലസ്ഥാനമായ റിയാദിൽ സ്ഥാപിക്കുമെന്ന് കിരീടാവകാശി പ്രിൻസ് മുഹമ്മദ് ബിൻ സൽമാൻ. ദേശീയ അന്തർദേശീയ തലത്തിൽ ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന വിവിധ മേഖലകളുടെ വികസനമാണ് നോൺ പ്രോഫിറ്റ് സിറ്റി ലക്ഷ്യം വെക്കുന്നത്. റിയാദിലെ അർഗ ഡിസ്ട്രിക്റ്റിൽ വാദി ഹനീഫയ്ക്കടുത്തായി 3.4 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള പ്രദേശത്താണ് നോൺ പ്രോഫിറ്റ് സിറ്റി നിർമ്മിക്കുന്നത്. നൂതനമായ ഡിജിറ്റൽ സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തി വിദഗ്ധരുടെ മേൽനോട്ടത്തിലാണ് നഗരത്തിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയെന്നും പ്രിൻസ് മുഹമ്മദ് ബിൻ സൽമാൻ വിശദീകരിച്ചു. സൗദിയിൽ മേഖലാ ഓഫീസുകളില്ലാത്ത കമ്പനികൾക്ക് കരാർ നൽകില്ലെന്ന കിരീടാവകാശിയുടെ പ്രഖ്യാപനത്തോടെ കൂടുതൽ അന്താരാഷ്ട്ര കമ്പനികൾ രാജ്യത്ത് പ്രവർത്തനം ആരംഭിക്കുന്നു. കെട്ടിടങ്ങൾക്ക് ആവശ്യം ഗണ്യമായി വർദ്ധിച്ചതോടെ ഓഫീസ് താമസ വാടക 3% വർദ്ധിച്ചു. ഡിസംബറോടെ 9% വാടക വർദ്ധിക്കുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. 44 അന്താരാഷ്ട്ര കമ്പനികൾ മേഖലാ ഓഫീസുകൾ റിയാദിൽ സ്ഥാപിക്കുന്നതിന് കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. 10 വർഷത്തിനുള്ളിൽ 480 അന്താരാഷ്ട്ര കമ്പനികൾ സൗദിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സൗദിയിൽ ഒക്ടോബർ മാസം പണപ്പെരുപ്പം വർദ്ധിച്ചതായി ജനറൽ സ്റ്റാറ്റിസ്റ്റിക്സ് അതോറിറ്റി. 0.8% പണപ്പെരുപ്പം വർദ്ധിച്ചത്. കഴിഞ്ഞ 3 മാസങ്ങളെ അപേക്ഷിച്ച് നേരിയ വർധനമാണിത്. പണപ്പെരുപ്പത്തിന്റെ പ്രധാന കാരണം മൂല്യവർദ്ധിത നികുതി ഉയർത്തിയതാണ്. നിലവിൽ ജീവിത ചിലവ് സൂചിക 105 പോയിന്റാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 47% ഇന്ധനവില വർദ്ധിച്ചതും പണപ്പെരുപ്പം ഉയരാൻ ഇടയാക്കിയെന്നും റിപ്പോർട്ട് വ്യക്തമാക്കി. തെക്കൻ അസീർ മേഖലയിലെ ഖമീസ് മുഷൈത്ത് നഗരത്തിലുണ്ടായ ദാരുണമായ അപകടത്തിൽ 3 യുവതികൾ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഖമീസ് മുഷൈത്തിലെ ബോളിവാർഡിന് എതിർവശമുള്ള തിരക്കേറിയ റോഡ് മുറിച്ചുകടക്കാൻ യുവതികൾ ശ്രമിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഇവരെ ഖമീസ് മുഷൈത്ത് ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിന്റെ ഭയാനക ദൃശ്യം സോഷ്യൽ മീഡിയയിൽ വൈറലായി. ജീവകാരുണ്യ കലാ സാംസ്കാരിക കൂട്ടായ്മ പ്രവാസി ഫ്രണ്ട്സ് ഓഫ് ഇന്ത്യ 5ാം വാർഷികം ആഘോഷിക്കുന്നു. പ്രവാസോത്സവം 2021 എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടി നവംബർ 19 റിയാദ് എക്സിറ്റ് 18 വലീദ് ഇവന്റ് റെസ്റ്റ് ഹൌസിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. UAE ജീവകാരുണ്യ പ്രവർത്തകൻ അഷ്റഫ് താമരശ്ശേരി റൈസ് ബാങ്ക് എന്ന ആശയം നടപ്പിലാക്കി ജീവകാരുണ്യ രംഗത്ത് വേറിട്ട സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സലാം TVS എന്നിവർ മുഖ്യ അതിഥികളായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ അസ്ലം പാലത്ത്, പ്രസിഡന്റ് സലീം വാലിലപ്പുഴ, ജോയിന്റ് സെക്രട്ടറി സലാം തിരുവമ്പാടി, ട്രഷറർ നസീർ തൈക്കണ്ടി, PRO സാജിം പാനൂർ, പ്രോഗ്രാം കോർഡിനേറ്റർമാരായ അരുൺ നിലമ്പൂർ, നസീർ ചെർപ്പുളശ്ശേരി എന്നിവർ പങ്കെടുത്തു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി സൗദി ടൈംസ് വാർത്താ നേരം നാളെ വീണ്ടും നിങ്ങളിലെത്തുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.